ചുണ്ട ചുണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞായറാഴ്ച ഇപ്പോൾ വേറെ പരിപാടി ഒന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ നേരെ ഞങ്ങളൊന്ന് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അനിയനും ഇവരൊക്കെ എപ്പോഴും പോകാറുള്ളതാണ്. അപ്പോൾ എന്തായാലും വിചാരിച്ചു വരും, അപ്പോൾ ഒന്ന് ഇറങ്ങാം, നമുക്കൊന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ചെറായിയുടെ അടുത്താണ്, അപ്പോൾ ചെറായി ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ടൊന്ന് വന്നേക്കാം. ഇവന്മാർ എന്തായാലും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ബാക്കി നമുക്ക് അങ്ങോട്ട് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോലെ ഞങ്ങൾ. എന്ത് സംഭവം? ലൂറ് ലൂറ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് അല്ല ചെമ്മീൻ വാങ്ങിച്ചിടുന്നില്ല. അപ്പോൾ ജീവനുള്ള ചെമ്മീൻ പോലെ ഇരിക്കും ഈ സാധനം അല്ലേ? ഓക്കെ ഓക്കെ. ഇത് ഇതിന്റെ ഒപ്പം കിട്ടിയതാണല്ലേ നീ വാങ്ങിച്ചത്? ഇത് കിട്ടുമോ? എന്തിനാ കിട്ടണേ ഇതിന് ഇട്ട് കഴിഞ്ഞാൽ? ഈ ചെമ്പല്ലി അങ്ങനെയുള്ള കുറച്ച് മീനുകളൊക്കെ ഉണ്ടാവും. ആണോ? ഓക്കെ, ഇട് തകർക്ക്. എന്തായാലും ഇന്നിപ്പോ സെബി ഉണ്ട് കേട്ടോ കൂടെ, അതുപോലെ മോബി ഉണ്ട്, പിന്നെ എന്റെ പപ്പയുണ്ട്. ഈ ഒരു മോഡലാണ്, വേറെ കുറെ വന്നാണ്ടല്ലോ. ഇത് ചെമ്മീൻ ഇട്ടിക്കാൻ പറ്റാണ്ട് കഴിഞ്ഞപ്പോ അവൻ കുളത്ത് മാറ്റിയിട്ടുണ്ട്. കുളത്തി കിട്ടിയെന്ന് വിചാരിച്ചു. ഇപ്പൊ ഏതിട്ടാണ്? അങ്ങോട്ടെ സാധാ കുളത്ത്. സാധാ കുളത്തല്ലേ? നമ്മള് ചെമ്മീൻ ഇട്ട് നോക്കാം. ഞാനെന്തായാലും വന്നോടി ചെമ്മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റേതല്ലേടാ, മൈദ അല്ലേ? മൈദ വെച്ചിട്ട് എന്തായാലും മൈദ എന്തെല്ലാം ചെമ്മീൻ ട്രൈ നോക്കാം. ചെമ്മീനിൽ എന്തെങ്കിലും കിട്ടണ്ടോ നോക്കാലോ. ഫ്രഷ് ചെമ്മീൻ. ചെമ്മീനിൽ പൂളാനടിക്കും. പൂളാനാ? കുരി. ആ നിങ്ങൾ നാളെ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്താ കിട്ടിയേനെ? കൂരി അല്ലേ? കൂരിയും പൂളാനും പിന്നെ ഒരു കരിമീനും. കരിമീനും നോക്കാം. ഓക്കെ, തട്ടിക്കോ. എറിയുമ്പോൾ അത് വിട്ടുവോ? ഓ, ഇത് കുറച്ച് ലെങ്ത്തി പോയാലോ. വെച്ചോണ്ടിരിക്കണം. മറ്റേതുപോലെ വലിക്കാൻ പറ്റില്ല. എന്തുപറ്റി? മീൻ കൊത്തണ പോലെ ഇരിക്കും. ഓക്കെ, അത് മറ്റേത് ഇടാണെങ്കിലാണല്ലോ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കണത്. ഇതാവുമ്പോ കൊത്തണോ നോക്കിയിരിക്കണം. പോലെ തന്നെ ഞങ്ങളിപ്പോൾ ചൂണ്ടിടാൻ വന്നേക്കണ സ്ഥലം. ഞാൻ അവിടെ നിന്ന് കുറച്ച് പോകുന്നുണ്ട്. അവിടെ പോയി എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. അവരവിടെ എന്തായാലും ചൂണ്ടിടട്ടെ. അപ്പോഴേക്കും ഞാൻ അവിടെ എന്തെങ്കിലും ഉണ്ടോ പരിപാടി നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഞാൻ വന്നേക്കണ സ്ഥലം എന്ന് പറഞ്ഞാലേ നമ്മുടെ ചെറായിലാണ്. ചെറായിൽ ഇവിടെ അറിയുന്നവർക്കാണ് ഇതൊക്കെ ശ്മശാനം അറിയാം. ശ്മശാനത്തിൻ്റെ തൊട്ടടുത്താണ്. മറ്റുള്ളവർക്കൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവർ സ്ഥിരമായിട്ട് വന്ന സ്ഥലത്തും കൂടിയാണ്. അപ്പോൾ അറിയാത്തവർക്കാണെങ്കിൽ നമ്മുടെ ചെറായത്തിനേക്ക് മുമ്പ് ആ ഗരുവശലം അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിനേക്ക് മുമ്പ് ഒരു ആർച്ച് ഉണ്ടല്ലോ ഇങ്ങോട്ട് ബീച്ചിലേക്ക് പോകുക, ആ വഴിയാണ്. പക്ഷേ റോഡൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കണം. എന്താ എനിക്കറിയില്ല. ഈ സൈഡ് നമ്മുടെ കുഴിപ്പുള്ളി ഏരിയ ഉണ്ടോ, അതുപോലെ തന്നെ അത് ചെറായി. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ചെറായിയുടെ നമ്മുടെ പോണ വഴി കാണാം. എത്ര കൊണ്ട് തുടങ്ങിയിട്ടോ മോബി ഇതേ ഇവിടെ മൈദ യൂസ് ചെയ്യാണ്ട് തീറ്റ കൊടുക്കാനായിട്ട്. സെബി അവിടെ ചെമ്മീൻ മീനുകൾക്ക് തീറ്റ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഊട്ടസദ്യ എടുത്താണ് മീനുകൾക്ക്. ഊട്ടസദ്യ ഊട്ടടാ അവരെ ഊട്ടറാ. മീനുകളെന്നാ മീനുകൾക്കും തോന്നണ്ടേ ഇങ്ങോട്ട് ഞങ്ങളെയും കൂടി കൂട്ടണം. സാധാരണ ഞാൻ നിങ്ങൾ ഇതിനു മുമ്പേ നമ്മുടെ ഞാറക്കിൽ അക്വ ഒരു ഇതുണ്ടല്ലോ, അവിടെ പോയി നീ ഉണ്ടായിരുന്നോ? ഒരു പ്രാവശ്യം ഞങ്ങൾ ചേട്ടനെ കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ അവർ അവിടുത്തെ ഒരു ആക്ടിവിറ്റിയിൽ നമുക്ക് ചൂണ്ട തരും. ചൂണ്ട വാങ്ങിച്ചുകൊണ്ട് നേരെ അവർ തീറ്റ തരും. ഇത് തന്നെ ഇരുന്ന് ഇവിടുത്തെ അവർ മൈദ കണ്ടെന്നാണ് തന്നെയെന്നാണ്. അതേപോലെ തന്നെ ഇത് തന്നെ ഞങ്ങൾ ആ തന്നത് മുഴുവനും തീറ്റയിട്ട് അവിടെ കൊടുത്തു. പക്ഷേ അറിയുന്നവർ വന്നാൽ കിടിലിനായിട്ടത് അത്യാവശ്യം നല്ല രീതിയിൽ ഇവനൊരു കരിമീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ തന്നെ ഇട്ടുന്നുള്ളേ, ചെറുതായിരുന്നുണ്ട്. അവിടെ പിന്നെ പിടിക്കുന്ന സാധനത്തിന് നമുക്ക് വേണമെങ്കിൽ ആ പൈസ കൊടുത്തിട്ട് എടുത്തിട്ട് വരാം. പക്ഷെ അവിടെ വേറെ കുറേ ടീമുകൾ ഇത് പിടിക്കാൻ മാത്രമായിട്ട് വന്ന് ഫ്രഷായിട്ട് പിടിച്ച് അവർ തന്നെ തൂക്കിയെടുത്തുകൊണ്ട് പോകണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു പണിയാണ്, ഇവനെ എന്തായാലും പഠിപ്പിച്ചാലാണ്. എന്തായാലും ഇവനെ കൊണ്ട് എന്തായാലും നോക്കാം. എനിക്ക് ഈ സാധനം എനിക്ക് ഇടാറിഞ്ഞൂടാ, അല്ല മറ്റേ കൂടെ അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഇത് ഇവനെ കൊണ്ട് എന്തായാലും നോക്കിക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ ഏറ്റവും പറഞ്ഞു ഇതിവിടെ ഇങ്ങനെ മെഷീൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറങ്ങോട് വരാണ്ട് നോക്കണം. അത് ആ സാധനം പുറത്തേക്ക് തന്നെ ആടിയിട്ടല്ലേ? ആ അത്രയെങ്കിലും ചാടിക്കും. ശരി, ഇത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാം. ആ അൺലോക്ക് ചെയ്യാം. ഇത് വിട്ട് കഴിഞ്ഞാൽ പിടിച്ച് കഴിയുമ്പോൾ പിടിച്ച് എറിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇട്ട് കൊടുക്കണം. എറിഞ്ഞ് അവിടെ എത്തുമ്പോൾ ഇത് ഇട്ട് നമ്മളിങ്ങനെ എറിയുമ്പോൾ ഇട്ട് കൊടുക്കണം. ഇത്രയും പിടിച്ചിട്ട് വിട്ട് കൊടുക്കാം. എറിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ലോക്ക് ചെയ്യണം. ഇത് ലോക്ക് ചെയ്യണം. ഇങ്ങനെ ഇടിക്കരുത്, ഇപ്പോഴും മെഷീൻമേന്ന് വിട്ടരുത്. ഇത് നിറയ്ക്കാക്ക നിറച്ചാക്ക ഇതിൽ നിന്ന് കൈ വിടണ്ട. ഓക്കെ,
എന്തായാലും ഈ പ്രാവശ്യം ഒന്ന് ട്രൈ നോക്കട്ടെ. എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ. ഈ കൈ അത് ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോ ഇത് അൺലോക്ക് അല്ലേ. ലോക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഒന്ന് ടൈറ്റ് ആക്കി നോക്കിയാലേ. പക്ഷെ ഇത്തിരി ലെങ്തി പോയിട്ടുണ്ടല്ലോ ഈ പ്രാവശ്യം. ഇതിപ്പോ എങ്ങനെ കൊത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊരു വൈബ്രേഷൻ കിട്ടില്ലേ? ഇത് വളയും, തുമ്പ് കുത്തി വലിക്കുമ്പോ തുമ്പ് വളയും. ഇത് വിട്ടു പോവും, കുത്തുമ്പോ തുമ്പ് വളയും അറിയാൻ പറ്റും. നേരെ ബാക്കിലേക്ക് വലിക്കുക, ടൈറ്റ് ചെയ്യുക. പക്ഷെ ഈ പ്രാവശ്യം ഇതൊന്നും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇത്രയും നേരമായി നിൽക്കണത്, ഇട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാനിത് ആദ്യമായിട്ട് ഇട്ട് പോകണത്. എന്തായാലും ഇപ്പം പഠിപ്പിച്ച് തന്നു, പിന്നെ ഇട്ടിട്ടല്ലേ പരിധിയാണ്. ഇനിയിപ്പം മിക്ക പറഞ്ഞ് ഇനി ഞാൻ അവിടെ പോയി കിടന്ന് മീൻ പിടിക്കാം. കിട്ടിയടാ ഐശ്വര്യമായിട്ട് ഫസ്റ്റ്. ഇത് എന്ത് സാധനം? എന്താ ഇത് കണ്ട? ഇത് നോക്കി, ആദ്യമായിട്ട് ഇട്ടതാ എന്റെ മെഷീൻ. ആദ്യമായിട്ട് കിട്ടി ഈ മെഷീൻ. അത് നോക്കി, അത് നോക്കണോ കേട്ടോ. ഇങ്ങോട്ട് സേവിംഗ് ഇടുന്നേ, സേവിംഗ് ഇടുന്നേ, സേവിംഗ് ഇടുക. ഇത് കണ്ടോ, ഇതില് ആദ്യമായിട്ട് ഇതിന്റെ നോക്കി. മെയിൻ ഓണർ ഇവനാണ്, സെബിയാണ്, അനിയനാണ്. പക്ഷെ ഇത് കണ്ടോ, പക്ഷെ എനിക്കാണ് ഇത് ഏത് മീൻ. ഇത് ഏത് മീൻ ബാബെ? നോക്കി, കല്ലേട്ട അല്ലേ ഇത്? കല്ലേട്ട അങ്ങനെ ആദ്യമായിട്ട് കിട്ടിയതാണ്. ഫിഷിംഗ് ബ്രീക്സിൽ അഞ്ചു വർഗീസിന് പഠിപ്പിച്ചു കൊടുത്തോ. ഞാൻ ഇവന് പഠിപ്പിച്ചു കൊടുത്ത്. സത്യം, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ഞാനപ്പോ ഇന്ന് പോകുന്ന വിചാരിച്ചുള്ളൂ, ഓ ഇന്നിപ്പോ ഇവനെ കൊണ്ട് ഒന്ന് എന്നെ ചൂണ്ടിടാൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞുള്ളൂ. ഇതേ കണ്ട കറക്റ്റ് ഇത് നോക്കി, അതേപോലെ തന്നെ വന്നത്. ഫസ്റ്റ് ഇവനെ എന്നെ കൊണ്ട് ഇടാൻ കാണിച്ചു തന്നു, കറക്റ്റ് ഇട്ട് അതേപോലെ തന്നെ ഇട്ടു. ഓ ആശാൻ വിടണില്ല കേട്ടോ. ഇത് കണ്ടോ, നോക്കി കേറി പിടിച്ചേക്കാണ്. സീനാണോളേ? കണ്ടോ, ഞങ്ങളിപ്പോ ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കായിരുന്നു. എനിക്കിത് കിട്ടിയത് കണ്ടപ്പോ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്തേ ഒരു ടീംസ് വന്നിണ്ടായിരുന്നു, ഒരു ചേട്ടനും ചേച്ചിന്റെ. അവര് നേരെ മീനേം കണ്ടുകൊണ്ട് വന്നതാ. നേരെ മീനേം കണ്ടുകൊണ്ട് വന്ന് നേരെ ഇത് നോക്കി ഇടിഞ്ഞൊളിഞ്ഞത് ഇവിടെ അവിടെ വീണ്. അത് വീഡിയോയിൽ കിട്ടിയിരുന്നു. അത് കിട്ടിയെന്നാണല്ലേ. കണ്ടോ ഈ റോഡിന്റെ അവസ്ഥയും കണ്ടോ. അതെ, അവര് നേരെ ഒന്ന് ജസ്റ്റ് ഇടിഞ്ഞൊളിഞ്ഞത്. ഇതും കൂടിയാണ് അവസ്ഥ. ഉള്ളു കുത്തിപ്പൊളിച്ചിട്ടേക്കാ. ഇത് റോഡ് പണിക്ക് വേണ്ടിയാണോ ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയിട്ടാണോ എന്നറിയില്ല. ചക്ക വീണ് മൂയിലത്ത് നിന്ന് കേട്ടിട്ടില്ലേ ആ ഒരു അവസ്ഥയാണ്. ഇപ്പം എനിക്ക് ഫസ്റ്റ് ടൈം ഇട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഒന്ന് ട്രൈ നോക്കട്ടെ. അവനെ എനിക്ക് നേരെ എടുത്ത് തന്നിട്ടുണ്ട്. ആ അത് പ്രതീക്ഷയും കൂടി ഇല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം മുമ്പ് ഇപ്പം നേരത്തെ ചേട്ടൻ്റെ ദിവസമുള്ളൂ. ആ ചേട്ടൻ ഇവിടെ നിന്നിട്ട് കരിമീനെ കിട്ടിയെന്ന് വെച്ചാൽ, ഒരു കരിമീനെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് അടിപൊളിയായിരുന്നല്ലേ. എന്തായാലും ഞാൻ ഒന്നുകൂടി ഇട്ടോട്ടെ. മീൻ പിടിക്കുമ്പോഴേ നമുക്കൊരു ഇൻട്രസ്റ്റ്. പക്ഷേ ഇതുണ്ടല്ലോ, ഇപ്പോൾ വീണ് കഴിഞ്ഞിഞ്ഞപ്പോൾ ഇത് എനിക്ക് പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി. അല്ലെങ്കിൽ ഇട്ടിട്ട് നമുക്ക് പ്രാന്തായി പോകുമല്ലോ. ഇപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയത്. പിന്നെ ഒന്നുകൂടി ഞാൻ കയറി ഇടാൻ വേണ്ടി ട്രൈ ചെയ്യണത്. ഞാനും കഴിച്ചുകൊണ്ട് ഇപ്പോൾ വേറെ കേസ് ഉണ്ട് കേട്ടോ. ഇനി മിക്കവാറും ചിലപ്പോൾ ഇനി ഇട്ട് ഇഞ്ചിൻ്റെ കൊത്താൻ ചാൻസ് ഒന്നുമില്ല. നേരത്തെ കിട്ടി അതൊരു ഇതുപോലെ നമുക്കൊരു പെട്ടെന്നൊരു ലക്കിന് കിട്ടിയതല്ല. എന്തായാലും സെബിയൊക്കെ അത് ചൂണ്ട് ഇതും കൊണ്ട് ഇറങ്ങിയുണ്ട്. സെബി കഴിച്ചുകൊണ്ടാ നമ്മുടെ സ്വന്തം ഇത് വെച്ച് ചെമ്മീനിട്ട്. ഞാനും വെറുതെ, എനിക്ക് മിഷൻ ചൂണ്ടിലേ കിട്ടിയില്ല, ഇതിലെങ്കിലും കിട്ടും എന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മീൻ വന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അത് തന്നെ. എന്തായാലും ഞാൻ വീഡിയോ എടുക്കുക, മീൻ കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ എന്തായാലും വന്നത്. പിന്നെ അടുത്തത് പ്ലാൻ ചെയ്ത് വേറെ ദിവസം വേറെ എവിടെയെങ്കിലും പോയി ചെയ്യാന്ന് ഉദ്ദേശം. കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധനം കിട്ടി. ഓ ഞാനിപ്പോൾ ഇതൊക്കെ ഒരു ഏമണ്ടൻ സാധനം ഒരു നല്ലൊരു വെയിറ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കയറി പിടിച്ചു എന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ അടിയിൽ വേസ്റ്റ് എന്തോ കിടപ്പുണ്ടായത്, മരത്തുമേ എന്നുള്ളേ, മരം ഇരിക്കുമെന്ന് തോന്നുന്നു. നല്ല വിറ്റായിരുന്നു. ഞാൻ വലിച്ചപ്പോൾ വിചാരിച്ചു ഓ ഏതൊരു വലിയ സാധനമാണ് കിട്ടിയേക്കണേന്ന് വിചാരിച്ചതാണ് വലിച്ചത്. വരും വലിച്ചിട്ട് കിട്ടണ്ടായില്ല. അവസാനം എന്തേ ഈറ പൊട്ടിപ്പോയി അതിൻ്റെ. വേറെ ഉണ്ട് ഇനി ഇല്ല. ഇപ്പം നമ്മൾ നേരത്തിട്ടത് ഈ ഒരു ഇത് വെച്ചിട്ടായിരുന്നു. ഇത് അതിൻ്റെ വലിയതല്ല, ഇത് വേറെ വലിയ മീൻ പിടിക്കാനാണ്. കുറച്ചും കൂടി വലിയതാണ്. ഓ അതെ, അടുത്തവരുടെ മുതലെല്ലാം കൂടി കിട്ടിയിട്ട്. അതെ ഇവ എന്തേ സാധാ ചൂണ്ട് വെച്ചിട്ട് കൂരിനെ കിട്ടി. മറ്റേനെക്കാളും വലിയതാണല്ലോ. വലിയ കൂരിയാണല്ലോ. ഓ സെറ്റ് സാധനം. ചെമ്മീൻ വരാനായിട്ട് മറ്റുള്ള മീൻ കയറാറുണ്ടോ? മറ്റുള്ള നമ്മുടെ കരിമീനെ പരിപാടി പള്ളത്തി പ്രായില്
മിക്കൂറിൽ കിട്ടണ ചെമ്മീൻ. അതിനുവേണ്ടി ചെമ്മീൻ ലൈറ്റ് ഇടണം. ഇവിടെ ആരാ മറ്റേ ഇത് പടുങ്ങ് എന്നുള്ള അതിനെ പറയണേ. ഇത് തൂപ്പ് കുത്തിയാണ്. ഇത് ഇത് കുത്തി ഈ കുത്തിയാണതല്ലേ. പിന്നെ നീട്ടുകാര് നീട്ടിട്ടുണ്ട് അവിടെയൊക്കെ വല കിട്ടണം. അതാണ് ഞങ്ങളുടെ വഞ്ചിയാണ് നീട്ടിട്ടാണ്. അതിൽ എന്തിട്ട് കയറണ മെയിനായിട്ട്? അപ്പൊ അതില് ചിലപ്പോ ചെമ്മീൻ ഉണ്ടാവും, മീൻ ഉണ്ടാവും, പള്ളത്തി ഒക്കെ ഉണ്ടാവും. നല്ല അമ്പോ നല്ല വീട്ടുണ്ടല്ലോ. ഈ ചേട്ടൻ നമുക്ക് ഇതൊന്ന് വീശി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോ എന്തായാലും ടൈമിങ് ആയിട്ടുണ്ട് ഇവരുടെ വീശുന്ന. അപ്പൊ എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിപ്പോ തന്നെ വലിച്ചെടുക്കും അല്ലേ. കണ്ടോ ആ ചേട്ടൻ ഇപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി പിട്ടുന്നുണ്ട്. പിന്നെ ടോട്ടലി വെളിച്ചം കുറവാണ്, പക്ഷെ എന്നാലും ഉള്ള വെളിച്ചം വെച്ചിട്ട് ഞാൻ ഇപ്പൊ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ സെറ്റ് ചെയ്തു തരാം. ഇപ്പിങ്ങനെ കൊടഞ്ഞു കഴിഞ്ഞാൽ വീണുള്ളൂ താഴത്തേക്ക്. വീശിക്കൊണ്ടിരിക്കുന്നത് ആള് വിഷയുണ്ട്. അപ്പൊ ഇതിങ്ങനെ രണ്ടുപേര് മാറി മാറിയാണ് ഞാനേ. ഇതിലിട്ടുണ്ടല്ലേ. ഇത് പക്ഷെ നല്ല വലിയ മീനാണ് കേട്ടോ. ഇതിവിടെ ഇവിടെ മാർക്കറ്റിലാ കൊടുക്കണേ. നേരിട്ട് ആള് വന്നാലോ? നേരിട്ട് വന്നാൽ ഞമ്മത് 300 അല്ല 280 കൊടുക്കും. 280 കൊടുക്കും. അപ്പൊ ഇവിടെ എന്തായാലും നേരിട്ട് കൊടുക്കൂല. അപ്പൊ ഇവിടെ നേരിട്ട് വന്നാ ഞാൻ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ ഒന്നാ വിട്ടോ. ഫ്രഷ് സാധനം എന്തായാലും ഐസ് ഇടാതെ കൊടുക്കാം. നമുക്ക് എന്തായാലും നമ്മള് സാധനങ്ങള് വേസ്റ്റ് ആക്കണ്ടത് മതി. ആണോ? ഓക്കെ. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്തായാലും വേണമെങ്കിൽ പറഞ്ഞു ഞാൻ ഇവരെ നമ്പർ വാങ്ങിച്ചേക്കാം, എന്നിട്ട് ഞാൻ കൊടുത്തേക്കാം. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവരെ കോൺടാക്ട് ചെയ്യണേ കോൺടാക്ട് ചെയ്ത് നോക്കാം. അടുത്തത് എന്തായാലും ഇതേ വന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്തത് അച്ഛൻ്റെ ഇപ്രാവശ്യം ആ ഒരു വലിയ മീനുകളൊക്കെ തന്നെയാണല്ലേ. ഇതിന്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുടുങ്ങി കിടപ്പുണ്ട്. കടലിലെ പണിയുണ്ട്. എപ്പഴാ രാത്രി പോവാ? പകല് നാല് മണിയാകുമ്പോ എവിടെയായിരുന്നു? മാഞ്ഞാടി. അടുത്ത അതന്നെ അടുത്തത് കൊണ്ട് വന്നിട്ടോ. ഒരു സ്പീഡുള്ള പരിപാടി. ഒരാളിത് സെറ്റായി ഇറങ്ങുമ്പോഴേക്ക് അടുത്ത ആളിത് ഇവിടെ കുറഞ്ഞിട്ട് അടുത്ത് ടപ്പ ടപ്പ ടപ്പേന്നാണ് പരിപാടി. നല്ല ഇതല്ലേ. ഇതാണ് നാരഞ്ഞ മീൻ. അപ്പൊ എത്ര പ്രാവശ്യം ഇട്ടല്ലോ? ഒരു ഉരിയിലൊക്കെ ഇട്ടാലും നല്ല ടൈം എടുക്കുമല്ലോ. ആണല്ലേ. കാര്യം ഇതിന് ഇത്ര നല്ല വെയിറ്റും ഉണ്ടേ. അപ്പൊ ഇങ്ങനെ ഒരിടലിന് ഞങ്ങൾക്ക് ഇത്ര കിട്ടലുള്ളു. അപ്പൊ കേട്ടാ ഇവിടെ ഞാൻ അവരെന്തായാലും നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാൻ വേണ്ടി പോയ ടൈമില് ഇപ്പൊ ഇവിടെ എത്ര കിട്ടിയടാ? നാല് മീനല്ലേ. നാല് മീൻ ഫസ്റ്റത്തെ കിട്ടി, രണ്ടാമത് കൂരി, പിന്നെ അത് എടുത്തും കിട്ടി. ഞാൻ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരെണ്ണം കിട്ടിണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ എടുക്കായിരുന്നു. ഇതും കൂരി, അതും കൂരി, പൊളിക്കി പൊളി. ഇതാണ് യഥാർത്ഥ മത്സ്യത്തൊഴിലാളി. ഒരം കഴിയുമ്പോ എടുത്ത് പെട്ട പെട്ട പെട്ടാന്ന് ഒരു മുള്ളനും കിട്ടി. വരുമ്പോ ഇങ്ങനെയൊക്കെ വരും. വെള്ളത്തി, കൂരി, ചെമ്മീൻ. അത് കോലാനാണോ? അത് വേണ്ട. ഈ പ്രാവശ്യം ഇപ്പൊ കൂരി, പിന്നെ വള്ളത്തി, പിന്നെ കോലാനൊക്കെ ഉണ്ട്. എത്രണ്ണം വീശു? അപ്പൊ ഒരു ദിവസം 100 വല വീശു. 100 അല്ലേ. എന്നാലേ ആവുള്ളൂ എന്നുള്ളേ. ഇട്ട് തുടങ്ങി 5-6 കിട്ടുന്നുണ്ട്. എത്ര മണിക്ക് ആവുമ്പോഴേ ശരിക്കും അപ്പൊ കിട്ടി തുടങ്ങണം? ഒരു 12 തുടങ്ങിയപ്പോ 7 മണിയായില്ലേ.
ഇപ്പൊ വെള്ളം കേറാണല്ലേ, കേറിക്കൊണ്ടിരിക്കാണ്, ഇരിക്കാൻ പോണം. ഇരുന്ന് എവിടെയാണല്ലേ പിന്നെ കിട്ടി തുടങ്ങണേ? വെള്ളം പുറത്തോട്ട് വലിയ അങ്ങോട്ട് വലിയണോ അല്ലേ, കിട്ടുള്ളൂ. ഓക്കെ എന്നാ, അപ്പൊ ടാങ്ക്സ്. അപ്പൊ എന്തായാലും അപ്പോൾ ഇതൊക്കെ ആയിരുന്നു വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഞാൻ ഔട്ടർ എടുക്കാനായിട്ട് ഞാൻ ഇരുട്ടായതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഔട്ടർ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഇവിടെ വെച്ച് മറന്നും പോയി. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ആ കാര്യം ശ്രദ്ധിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ നിങ്ങൾക്കും ചിലപ്പോൾ ഫിഷിങ്ങിന് പോയവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരിക്കാം ഇതേപോലെയൊക്കെ തന്നെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഇതിലേക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിഷിങ്ങിന് പോയ എക്സ്പീരിയൻസ്, അതായത് ചിലർക്ക് കിട്ടുകയും കിട്ടാതിരിക്കാൻ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷമ വേണം ശരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഞാൻ പറയുന്ന പോലെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മളിപ്പോൾ 1000 കഴിഞ്ഞപ്പോൾ 1000 കുറേ പേര് ചോദിച്ചു 1000 സ്പെഷ്യൽ എന്തെങ്കിലും അറേഞ്ച് ചെയ്യുന്നുണ്ടോന്ന്. കാര്യം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവരും ഒരു ക്യൂ എന്നെ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കപ്പോൾ നിങ്ങളിപ്പോൾ എന്തായാലും നിങ്ങൾ ക്യൂ എന്നെ വേണമെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. കാര്യം നിങ്ങൾക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് ഒരു കമൻറ്റായിട്ട് ഒന്ന് ഇട്ടേക്കാം ക്യൂ എന്നെ വേണമെങ്കിൽ. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഇട്ട് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ, ഓക്കെ, ബൈ ബൈ.